സ്ത്രീ ജീവിതത്തിന്റെ ഓരോ പടവുകളും അബലത്വത്തിന്റെ അഖിലവും പേറി ദശമാസത്തിനൊടുവിൽ പേറ്റുനോവിന്റെ നൊമ്പരമറിഞ്ഞ് ഒരു വാത്സല്യ നിറവിനെ ഭൂമിയിലേക്ക് തരുന്നവളാണ് സ്ത്രീത്വത്തിന്റെ നിറവായ അമ്മ. ഭൂമിയിൽ പിറന്നു വീണ് കൊഞ്ചലുകളുടെയും വാത്സല്യത്തിന്റെയും അതിർവരമ്പുകൾക്കപ്പുറത്തു നിന്ന് ചുണ്ടുകൂട്ടി ആദ്യാക്ഷരം ഉച്ചരിക്കുമ്പോൾ അറിയാതെ അറിയുന്ന നിറവാണ് അമ്മ. എത്ര നാരിസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. താരാട്ടു കേൾക്കുന്ന പൈതലിന്റെ കുഞ്ഞിക്കണ്ണുകളിൽ നിന്ന് നിറഞ്ഞു വീഴുന്ന പ്രകാശം അതുകണ്ട് സ്വർഗീയ അനുഭൂതിയിലെത്തുന്ന ജീവന്റെ പൂർണ്ണതകളാണ് അച്ഛനും അമ്മയും. സ്വപ്നങ്ങൾ കൂടുകൂട്ടും മനസ്സിന്റെ ജില്ലയിൽ സ്വർഗീയ ലാവണ്യമായി ഭൂമിയിലെ മാലാഖയായവൾ, അച്ഛനും അമ്മയ്ക്കും പ്രതീക്ഷയായവൾ. കുഞ്ഞിക്കാലടികൾ വെച്ച് ആദ്യാക്ഷരം ഉച്ചരിക്കാറായതിന്റെ ആനന്ദത്തിലെത്തിയവൾ. അമ്മേ, എന്താ മുത്തേ, എനിക്കൊരു കഥ പറഞ്ഞു തരുമോ? അമ്പിളിക്കണ്ണാമ്പോടുറങ്ങു നീ അമ്പാടി കണ്ണാവുറങ്ങ്, അമ്പിളി മാമനെ തോണിയാക്കി നീ ആകാശഗംഗയിലാറാട്, അവയേഴും താരക്കുഞ്ഞുങ്ങൾക്കൊപ്പം നീ ആനന്ദമോടെ ആറാട്. കടലാസു വഞ്ചിയിൽ പോയി കടലിലെ കനകക്കൽ കൊട്ടാരം കണ്ടുറങ്ങ്. കടലിനടിയിലെ അത്ഭുത കാഴ്ചകൾ കണ്ടു നീ സ്വപ്നങ്ങൾ കണ്ടുറങ്ങ്. കാണാക്കടലിലെ നീ തേടിപ്പോയൊരു കിഴവന്റെ കഥ കേട്ട് നീ ഉറങ്ങ്. മണ്ണിലെ സ്വർഗത്തിൽ നീ പിറന്നു കുഞ്ഞ്, മണ്ണിനരൂപയായി നീ വളര്. മാനും മുയലും മയിലും മാടത്തെ മാമാർഗമാടുന്ന കുഞ്ഞിനായി. വാക്കുകൾ കൂട്ടി ഉച്ചരിച്ച് അറിവിന്റെ തരംഗങ്ങളിലൂടെ വളർന്ന് വളർന്ന് നിറവായവൾ. മുത്തേ, നിനക്ക് ബാംഗ്ലൂരിൽ നിന്ന് അഡ്മിഷനുള്ള കാർഡ് കിട്ടി.
വിദ്യ തൊട്ടറിഞ്ഞ് വിജയം കീഴടക്കിയ അവൾ വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക്, അമ്മ ആനന്ദത്തിന്റെ ആരോഹണങ്ങളിലേക്ക്. കുഞ്ഞെ, ഉണരുക വേഗം, നിദ്രയിൽ നിന്ന് നീ, നിനക്കായി കാത്തിരിക്കുന്നു നാളെയുടെ ലോകം. பூக்கள் பூக்கும் தருணம் ஆறுயிரே பார்த்ததாருமில்லை. புலரும் காலை பொழுதை முழுமதையும் பிறந்த போவதில்லையே. நேற்று வரை நேரம் போகவில்லையே, உனதருகே நேரம் போகவில்லை. எதுவும் பேசவில்லையே, இன்றேனோ எதுவும் தோன்றவில்லை. இது எதுவோ இரவும் விடியவில்லை, அது விழுந்தால் பகலும் முடியவில்லை. பூந்தளிரே வார்த்தை தேவையில்லை, வாழும் காலம் வரை பார்வை பார்வை மொழி பேசவே. நேற்று தேவையில்லை, நாளை தேவையில்லை, இன்று இந்த நொடி போதுமே. வேறென்று விதை என்று வீழ்த்தூவும் மழை என்று இதை என்ன இவள் தோட்டம் பூ பூக்குதே. வாலின்றி போரின்றி வலிக்கின்ற யுத்தம் என்று இதை என்ன இவனுக்குள் என வெல்லுதே. இதயம் முழுக இருக்கும் இந்த தயக்கம் எங்கு கொண்டு நிறுத்தும்? இதை அறிய எங்கு கிடைக்கும் விளக்கம்? அது கிடைத்தால் சொல்ல வேண்டும் எனக்கும். முதலிரே ആ മോളെ, എക്സാം കഴിഞ്ഞില്ലേ? നീ എന്നാ വരുന്നേ? കഴിഞ്ഞു. പിന്നെ എപ്പോഴും അമ്മ ഇങ്ങനെ വിളിക്കണ്ട. മുത്തേ, അമ്മേ, ഞാനിപ്പോ ചെറിയ കുട്ടിയെല്ലാം ഓർക്കണം. എന്റെ കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന തരത്തിൽ ഞാൻ വളർന്നു നോർക്കണം. മോളെ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാനിപ്പോ ചെറിയ കുട്ടിയല്ല. എന്റെ ജീവിതത്തെ കുറിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ പ്രായമായില്ലേ എനിക്ക്? എന്ന് വെച്ച് ഞാൻ നിന്റെ അമ്മയല്ലേടി? എനിക്ക് എനിക്ക് മറ്റൊന്നും എന്നോട് പറയണ്ട. എന്റെ ജീവിതത്തിലേക്ക് ഞാൻ ഒരാളെ തിരഞ്ഞെടുത്തു. മോളെ, മുത്തേ, നീ എന്താ പറഞ്ഞേ? മറ്റൊന്നും അമ്മ പറയണ്ട. ഞങ്ങൾ താമസിയാതെ വിദേശത്തേക്ക് പോകുന്നു. പക്ഷെ ഞാൻ വരും.
അമ്മേ എന്നു വരും നീ എൻ്റെ നിലാപ്പന്തലിൽ വെറുതെ അമ്മേ. പന്തലിൽ വെറുതെ കാണാൻ വെറുതെ ഇരിക്കാൻ അമ്മേ. വെറുതെ ചിരിക്കാൻ തമ്മിൽ വെറുതെ വെറുതെ മിണ്ടാൻ. മോളെ നിന്നെ ഒന്ന് കാണാൻ കൊതിയാകുന്നടി. അമ്മേ അത് ഞാൻ. നീ എന്നാ ഒന്ന് വരാ? എനിക്ക് തീരെ വയ്യ നിന്നെ ഒന്ന് കാണാൻ. കണ്ടിട്ട് കണ്ണടയ്ക്കാൻ കൊതിയാവുന്നടി. എനിക്കിപ്പോ വരാൻ പറ്റുന്നില്ല അമ്മേ, അത്രയ്ക്ക് തിരക്കാ. ഞാൻ വിളിക്കാം. മോളെ. ഹലോ ഹലോ. എൻ്റെ നിലാപ്പന്തലിൽ വെറുതെ എൻ്റെ കിനാപ്പന്തലിൽ. ആ പിന്നെ എന്നെ കാണുന്നില്ല, ഞാൻ വരുന്നില്ല എന്നൊക്കെയുള്ള പരാതി തീർക്കാൻ ആ അമ്മയ്ക്ക് ഞാനൊരു സർപ്രൈസ് കൊടുത്തു വിടുന്നുണ്ട്. മോളെ അത് അമ്മ ഒന്നും പറയണ്ട, ഫോൺ വെക്ക്. അമ്മേ ഇനി എന്നെ കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട കേട്ടോ. എന്നെ പോലെ തന്നെ എല്ലാം റോബോ ചെയ്തു തരും. Transform and roll out. Battery is low. Please recharge in time. അയ്യോ, എന്താ പറ്റി? ഓ എന്റെ അമ്മേ, റോബോയുടെ പിന്നിൽ ഒരു ബാറ്ററി ഉണ്ട്, അത് ചാർജ് ചെയ്താൽ മാത്രം മതി. तेरी उंगली पकड़ के चला ममता
മനുഷ്യ, നീ ഓർക്കണം, നിനക്കായി പന്ഥാവൊരുക്കി പാഥേയം നൽകിയവരാണ് നിന്റെ അമ്മയും അച്ഛനും. ഒരിക്കലും മറന്നുകൂടാത്ത വലിയ സത്യങ്ങൾ. കാലം ആർത്തലച്ച് ഇന്നലകളെ മറന്നു പായുമ്പോൾ അവിടെ മറവി മനഃപൂർവ്വം നമ്മളിലേക്ക് എത്തിയാൽ വരും തലമുറകൾ നമ്മയെ മറക്കും. തീർച്ച. കർമ്മണ്യേ വാദികാരസ്യേ മാ ഫലേഷു കദാചന.